ഇനി നമുക്ക് ഈ സമയം ഈ പൊരിച്ച് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. കുഴപ്പമില്ല, ഇതോടെ തന്നെ ചേർത്തോളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റെയിൻബോ ഫാമിലിയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് താമസിയാതെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു 1/2 കിലോ കൊഞ്ച് നന്നായി കഴുകി വൃത്തിയാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. 2 സവാള നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പില, 1 തക്കാളി നീളത്തിൽ അരിഞ്ഞത്, 2 മീഡിയം സൈസ് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത് 1 സ്പൂൺ കുരുമുളകും 1 സ്പൂൺ പെരുംജീരകവും കൂടെ ക്രഷ് ചെയ്തെടുത്തതാണ്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, വെള്ളം ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കൊഞ്ചൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവട്ടെ. അതേസമയം നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം. ഇപ്പൊ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി വറുക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴറ്റാൻ വെച്ച പാനും ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി കൊഞ്ച് വറുക്കാൻ വേണ്ടി ഇടാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. കൊഞ്ച് ഇവിടെ ഞാൻ വറുക്കായിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഉള്ളി വഴറ്റാനുള്ള അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇടുമ്പോൾ ഇങ്ങനെ ഒരു ലിഡ് വെച്ച് ക്ലോസ് ചെയ്തത് നന്നായിരിക്കും. കാരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊന്നും എണ്ണ തെറിക്കില്ല. ഓക്കെ, അപ്പം അത് റെഡി ആയിരിക്കും. അപ്പം നമ്മുടെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് ഫ്രൈ പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിനി ഉള്ളി വഴറ്റി ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് തുറന്നു നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പം നമുക്കിനി ഉള്ളി വഴറ്റാൻ വെച്ച് ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. തീ കുറച്ച് വെക്കണം കേട്ടോ പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മല്ലിപ്പൊടി കുറച്ച് ആഡ് ചെയ്താൽ മതി. ഗരം മസാല, പിന്നെ നമ്മുടെ പെരുംജീരകവും കുരുമുളകും കൂടെ ക്രഷ് ചെയ്തിട്ട് കുറച്ച് ചേർത്ത്. ഞാനിവിടെ എനിക്ക് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പച്ചമുളകും കുരുമുളകും യൂസ് ചെയ്തിരിക്കുന്നത്. కొంచెం മാരിനേറ്റ് ചെയ്ത സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. എരിവില്ല, നല്ലൊരു കളർ കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർക്കാം. ഇത് ഞാൻ വെള്ളം ചൂടാക്കി ചെറിയൊരു വാം വാട്ടറാണ് ചേർക്കുന്നത്. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചൂടുള്ള കറിയിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ വാം വാട്ടർ ചേർക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് വെള്ളം ചേർത്ത് ഗ്രേവി ആക്കി എടുക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സമയത്ത് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് വേവിക്കാം. ഇപ്പൊ നമ്മുടെ കൊഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഈ പൊരിച്ചു വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. കുഴപ്പമില്ല, ഇതോടെ തന്നെ ചേർത്തോളൂ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് കൊഞ്ച് ഗ്രേവിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇത് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഗ്രേവിന്റെ ഫ്ലേവറൊക്കെ കൊഞ്ചിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്ക്, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലൊരു കളറും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഒരു റോസ്റ്റായി നല്ല റെഡ് കളറിൽ നല്ല ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ബൈ.